പ്രധാനമന്ത്രി പറഞ്ഞത് പ്ലാസ്റ്റിക് സർജറിയിലെ ആദ്യ എന്റിറ്റി ആണ് ലോർഡ് ഗണപതി, ഭഗവാൻ ഗണപതി എന്നാണ് പ്രധാനം. താങ്കൾ അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. താങ്കൾ ഏത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്ലാസ്റ്റിക് സർജറി കൂടിയാണ് ഒരു ഭഗവാൻ ഉണ്ടായതെന്ന് വിശ്വസിക്കുന്നത്? ഞാൻ കേട്ട് മനസ്സിലാക്കിയ എന്റെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഞാൻ ആചരിച്ചു വരുന്ന ആചരണങ്ങളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലെ കാര്യങ്ങളെ. പ്ലാസ്റ്റിക് സർജറി എന്നോ ഇത്തരത്തിലെ കാര്യങ്ങൾ ഞാൻ കേട്ടു വളരുന്നതും എന്റെ ചുറ്റുപാടും ഉണർക്കുന്ന ചിന്തകളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലെ കാര്യങ്ങളെ. ഞാൻ പറയട്ടെ, ഞാൻ എന്ത് കേട്ടു എന്നാണ് പറയുന്നത്? പ്ലാസ്റ്റിക് സർജറി ആധാരമാക്കി താങ്കൾ എന്ത് കേട്ടു എന്നാണ് പറയുന്നത്? ഞാൻ പറയട്ടെ, പ്രധാനമന്ത്രി എനിക്കറിയാത്ത കാര്യമാണ്. എല്ലാ കാര്യവും നമുക്ക് അറിയുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മളാരും. നമ്മളെല്ലാം അറിയുന്ന ആൾക്കാരല്ല സാർ. അല്ല, ശ്രീ കെ എൽ കുമാർ കുറേ പുസ്തകം എഴുതിയ ആളാണ് ശ്രീ കെ എൽ കുമാർ. എങ്കിലും താങ്കൾക്ക് അറിയാതെ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് പുരാണത്തിൽ ഉണ്ടെങ്കിലോ? ഒരു പുരാണത്തിലും ഇല്ല. പ്ലാസ്റ്റിക് സർജറി എന്നൊരു വാക്ക് പുരാണത്തിലില്ല. ഐ വി ചികിത്സ പുരാണത്തിലില്ല. സിവിൽ ഏവിയേഷൻ പുരാണത്തിലില്ല. ഇന്ന് ഇവരുന്നയിക്കുന്ന ശാസ്ത്രത്തിന്റെ സമ്പർക്കങ്ങൾ, ശാസ്ത്രത്തിൻ്റെ ഒരു സമ്പർക്കവും ഒരു പുരാണത്തിലും ഇല്ല എന്ന് മാത്രമല്ല, അവയെല്ലാം അന്നുണ്ടായിരുന്ന അന്നത്തെ ദൈവികമായ സിദ്ധി കൊണ്ട് സാധിച്ചു. അമാനുഷികമാണ്. രാമായണം പോലും, ഒരു വാക്കൂടെ, രാമായണം പോലും ശ്രീരാമചന്ദ്രൻ്റെ ജീവിതം, സീതയുടെ ജീവിതമൊക്കെ അതിനു മുമ്പുണ്ടായിരുന്ന ഒരു ലോകത്തിൻ്റെ തുടർച്ചയായി, ദൈവികമായ ഒരു തുടർച്ചയായിട്ട് അവതരിപ്പിക്കുകയാണ് അധ്യാത്മരാമായണം. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, അന്ന് ശ്രീരാമചന്ദ്രൻ ചെയ്തത് ഇന്നത്തെ സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റുമെന്നല്ല, പറ്റുകയില്ല എന്ന് വിശ്വസിക്കുന്നിടത്ത് ശ്രീരാമചന്ദ്രൻ ചെയ്തതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റും ഇന്നത്തെ ശാസ്ത്രത്തിന്റെ പിൻബലത്തോടെ എന്ന് പറയുന്നതാണ് അതിനോട് ചേർത്ത്. ഞാൻ അതിനോട് യഥാർത്ഥ മതനിഷേധം ഹിന്ദുത്വ രാഷ്ട്രീയം പയറ്റുന്ന, വർഗീയ രാഷ്ട്രീയം പയറ്റുന്ന മോദിയും സംഘവും. ഞാൻ അതിനോട് ചേർത്ത് ഒരു ദൃശ്യങ്ങൾ കൂടി കാണിക്കും. അതിനോട് ചേർത്ത് ഈ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷമാണെന്നാണ് ഓർമ്മ, ഗണേശ ചതുർത്ഥിക്ക് മധ്യപ്രദേശിലെ എന്താണ് ഗണപതി വിഗ്രഹങ്ങളുണ്ട്, അതിലൊരു ഗണപതി വിഗ്രഹം ഒന്ന് കാണാം. ഇത് ആർ എസ് എസിൻ്റെ അറ്റയറാണ്, ഗണവേഷം എന്ന് പറയുന്ന അറ്റയറാണ് ഇത്. ഇത് ആർ എസ് എസ് വിശ്വാസികൾക്ക് അത് മതനിന്ദ ആവില്ലായിരിക്കും, പക്ഷേ ആർ എസ് എസിൽ വിശ്വസിക്കാത്ത കുറേയധികം ഹിന്ദുക്കളുണ്ടാവില്ലേ, അവർക്കിത് ഇത് ഗണപതി അധിക്ഷേപിക്കലാണ് തോന്നിയാലോ? ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ, ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആ ചിത്രങ്ങൾ വളരെ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആർമി, സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആർമിയുടെ വേഷമിട്ടിട്ട് ഗണപതിയെ മുന്നോട്ട് വെച്ചിട്ട് ഗണപതി വിശ്വാസത്തെ എടുത്തുകൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, അല്ലെങ്കിൽ ആ അതേ വേഷം ഇട്ടുകൊണ്ട്, അതേ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആർമിയുടെ വേഷം ഇട്ടുകൊണ്ടുള്ള ഗണപതി പ്രതിമ ഉണ്ട്. ഉണ്ട്, അല്ല അത് അല്ല, സ്വാതന്ത്ര്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്, സമര പോരാട്ടങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവമാണ് അവിടെ, ദൈവമാണ് പോരാട്ടം നടത്തണ്ടേ? ഒരു പ്രത്യയശാസ്ത്രമാണ്, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എന്ന് പറയുന്നത്. ആ പ്രത്യയശാസ്ത്രം ഒരു പ്രത്യയശാസ്ത്രമല്ല, ഇന്ത്യ എന്ന് തന്നെയാണ് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം. ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം എല്ലാ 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 ഹൈന്ദവരും ആർ എസ് കാരല്ല. അല്ല അല്ല, അപ്പം ആർ എസ് എസ് കാരല്ലാത്ത ഹൈന്ദവർക്ക് ഇത് കണ്ടാൽ അത് വേറെ വ്രണപ്പെടുമോ? എന്താ പറയാ, മുസ്ലിങ്ങളായിട്ടുള്ള ആർ എസ് എസ്കാരും ഉണ്ട്. ഉണ്ട്, എന്റെ ചോദ്യം അതല്ല. എന്റെ ആർ എസ് എസ്കാരല്ലാത്ത ഹൈന്ദവ വിശ്വാസികളായ ഗണപതി വിശ്വാസം, ഇപ്പം അനിൽകുമാർ ഇപ്പോൾ ഗണപതി വിശ്വാസിയാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ അനിൽകുമാർ എന്തായാലും ആർ എസ് എസ്കാരനല്ലെന്ന് എനിക്കറിയാം. ഗണപതി വിശ്വാസിയാണെങ്കിൽ ആ വസ്ത്രത്തിൽ ഭഗവാൻ ഗണേഷിനെ കണ്ടാൽ അനിൽകുമാറിന്റെ മതവികാരം വെള്ളപ്പെട്ടുകൂടെ? അനിൽകുമാർ മതവിശ്വാസിയാണോ? ആണെങ്കിൽ, അല്ല ആണോ ആണെങ്കിൽ അദ്ദേഹം, ഞാൻ ചോദിക്കുന്ന എന്തിനാ ആണെങ്കിൽ നേരിട്ട് ചോദിക്കൂ, ആണോ അല്ലയോ? അനിൽകുമാർ പോട്ടെ, ഉത്തരം പറയാം. അതിന് സംശയം എന്താ പറയൂ? ഗണപതി വിശ്വാസം ഈ നാട്ടിലെ കോടിക്കണക്കിന് മനുഷ്യരുടെ മനസ്സിലുണ്ട്. ആ വിശ്വാസത്തെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് CPIM. അല്ല സീത, നോക്കൂ, CPIMന്റെ പ്രകൃതി എന്നൊക്കെ ഞാൻ പറയുകയാണ്. അങ്ങനെ ഗണപതിയുടെ വിശ്വാസമുള്ള ഈ നാട്ടിലെ കോടിക്കണക്കിന് ഗണപതി വിശ്വാസികളുടെ വിശ്വാസം ഉൾപ്പെടെ സംരക്ഷിക്കാൻ ഞങ്ങൾ പരിശ്രമിക്കുമ്പോൾ ആ ഗണപതിയുടെ വിശ്വാസത്തെ അനാദരിക്കുന്നതാണ് RSS ഈ കോലം കെട്ടിയ ഗണപതിയുടെ രൂപം. നിങ്ങൾ ഗണപതിയുടെ വിശ്വാസത്തെ അതുവഴി അപമാനിച്ചു. ഇവിടെ ഇതാദ്യം ട്വീറ്റ് ചെയ്യുന്ന TRS നേതാവായിരുന്ന സതീഷ് റെഡ്ഡിയാണ്. അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: ഐ ആം എ ഹിന്ദു ആൻഡ് ദിസ് ഹർട്ട് മൈ സെന്റിമെന്റ്സ്. Quote the same till it reaches the last door, Ganapathi Bappa Moriya. Appo adhe vishwasaye varanapaduthana aanu adu alla njan chodikkunnathu vishwasaye varanapaduthana aayirunnu adu njan chodikkunnu vishwasaye varanapaduthana aayirunnu adu njan chodikkunnu seriyano alla njan chodikkatte njan onnu paranjotte ningal endina angottokku pogunnathu nammude naattile Shamsirine poleyulla oraalu സാർ അല്ല, നിങ്ങൾ എന്തിനാണ്? ഞാൻ നേർക്കുനേർ ചോദിക്കുകയാണ്. ഇപ്പോൾ സതീഷ് റെഡ്ഡി എന്ന് പറയുന്ന ഹൈന്ദവ്, അദ്ദേഹം തന്നെ ഐ ആം എ ഹിന്ദു ആൻഡ് ദിസ് ഹർട്ട് മൈ സെന്റിമെന്റ്സ് എന്ന് പറയുന്നത് RSS ഗണവേഷത്തിൽ നിൽക്കുന്ന ഗണപതി വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നു. RSS ആണോ അത്? മൂന്ന് വർഷം മുമ്പുള്ള ട്വീറ്റാണ്. മൂന്ന് വർഷം ഇങ്ങനെയല്ല, RSS ഗണവേഷം മാറിയിട്ട് മൂന്ന് വർഷത്തിന് മേലെയായി. അപ്പൊ ഇത് തെറ്റാണ്.
സ്വാഭാവികമല്ലേ, പിന്നെ എന്താ ചിന്തിക്കാനുള്ളത്? അല്ല ഗണപതി, ഗണപതിയെ ഇങ്ങനെയാണോ ഗണപതി? ഗണപതി ഈ ഞാൻ ചോദിക്കുന്നത്, ഗണപതിയുടെ ചിത്രം ഗണപതിയുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കൽ ആർ എസ് എസിന് ഏത് കൊടിയാണുള്ളത്? അതെ, ഗണപതിയുടെ കയ്യിൽ സാർ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് ആർ എസ് എസ് ഗണവേഷം ഇതല്ല. അപ്പൊ ഇക്കണ്ടത് ആര് കാണിച്ചാലും തെറ്റാണ്, മര്യാദയോടാണ് കണ്ടാൽ അറിഞ്ഞൂടെ സാർ? അല്ലേ, ഇക്കണ്ടത് ആര് കാണിച്ചാലും ആർ എസ് എസ് ആണെങ്കിൽ ഞാൻ പറയട്ടെ, തെറ്റാണ് മര്യാദയോടാണ്. ആർ എസ് എസിന്റെ എന്തായാലും അല്ല, ആർ എസ് എസിന്റെ ഗണവേഷം ഇതല്ല. ആര് കാണിച്ചാലും ഞാൻ പറഞ്ഞാലേ, ഞാൻ ഞാനൊന്ന് പറയട്ടെ, വളരെ ഭംഗിയായി തെറ്റാണെന്ന് പറയാം. ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഇത് കാണിച്ച ആള് അള്ളാഹുനെ വിളിച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ? അല്ല, അള്ളാഹുനോട് പറയട്ടെ എന്താ ചോദ്യം, എന്താ പ്രശ്നം? ഞാൻ ചോദിക്കുന്നത് ഈ ഇട്ടാൾ, ഞാൻ ചോദിക്കട്ടെ രണ്ടാമത്തെ കാര്യം. അല്ല, ഞാൻ അതാണ് തുടക്കം പറഞ്ഞത്, ഞാൻ അതുകൊണ്ട് തുടക്കം പറഞ്ഞത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇത് ആർ എസ് എസിന്റെ ഗണവേഷം അല്ലെങ്കിൽ പിന്നെ ന്യായീകരിക്കാൻ നിൽക്കുന്ന എന്തിനാണ് താങ്കൾ? അല്ല, ഞാൻ അങ്ങോട്ട് പറയുന്നത്, നിങ്ങൾ ഒരു ന്യായീകരണവും ഇല്ല, ഇത് ആർ എസ് എസിന്റെ അല്ല എന്ന് എനിക്കറിയാലോ. ഗണവേഷം അല്ല ഇത്, ഇത് മര്യാദയാണെന്ന് ഗണേഷ് പറയില്ല. അല്ല, ഞാൻ പറയുന്നത് ആർ എസ് എസിന്റെ ചിത്ത അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നല്ലേ താങ്കൾ പറയൂ? അതല്ലേ പറയുന്നത്? ഈ വസ്ത്രത്തിനാണ് മറ്റുള്ളൊരു കാര്യം. ഈ വസ്ത്രത്തിൽ ഒരു ഈ വസ്ത്രം ആർ എസ് എസിന്റെ ഗണവേഷമല്ല, ലക്ഷക്കണക്കിന് ആർ എസ് എസിന്റെ ഗണവേഷമല്ല. ലക്ഷക്കണക്കിന് മനുഷ്യർ വിശ്വസിക്കുന്ന, വിഘ്നേശ്വര കാത്തോണെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മഹാദൈവത്തെ ഇത്തരത്തിൽ വേഷം കെട്ടിച്ച് നിർത്തിയിരിക്കുന്ന മര്യാദയോടാണോ? അല്ല, അത് ആരാണ് ചെയ്തത്? മര്യാദകളാണോ ആരാണ് ചെയ്തത്? ഞാൻ ചോദിക്കണേ, നിങ്ങൾ പറയുന്നത് കേട്ടാൽ ഞാൻ ചെയ്ത പോലെ അല്ലെങ്കിൽ എന്റെ സംഘടന ചെയ്ത പോലെ പറയുന്നത്? താങ്കൾക്ക് മര്യാദ, എന്തിനാണ് ഞാൻ അത് ഏറ്റെടുക്കുന്നത്? താങ്കൾക്ക് തെറ്റാണോ ആണോ തെറ്റാണോ? ഞാൻ ചോദിക്കുന്നത് ഇത് തെറ്റാണോ? ഞാൻ ചോദ്യത്തിൽ എന്റെ തെറ്റാണോ വ്യക്തമായ ഉത്തരവുണ്ട്. തെറ്റാണോ? ആർ എസ് എസിന്റെ ഗണവേഷമല്ല, തെറ്റാണോ? അപ്പൊ എവിടെയാ തെറ്റ്? ഈ വസ്ത്രം ധരിച്ച് നിർത്തിയിരിക്കുക തെറ്റാണോ? എന്റെ സാർ, വളരെ ഉത്തരം വളരെ പറയുന്നു. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ഈ ചിത്രം നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടോ? നിങ്ങളുടെ വികാരം വ്രണപ്പെടുത്തുന്നുണ്ടോ ഈ ചിത്രം? അത് ആര് ചെയ്തു എന്നല്ല, ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ആര് ചെയ്തു അതാണ് നോക്കേണ്ടത്, ആര് ചെയ്തു എന്നാ നോക്കേണ്ടത്. ഇത് തെറ്റാണോ സാർ? അത് തെറ്റായിരിക്കുമല്ലോ, തെറ്റാണോ? എന്തിനാ ചർച്ച ചെയ്യുന്നത്? ഇത് തെറ്റാണോ? ഞാനൊരു ചുമതലപ്പെട്ട ആളെന്ന നിലയിൽ പറയുന്നു, അത് ആർ എസ് എസിന്റെ ഗണവേഷമല്ല. ഇത് തെറ്റാണോ? ആർ എസ് എസിന്റെ ഗണവേഷമല്ല, പിന്നെ ഞാൻ എന്തിനാ അത് തെറ്റാണോ? ശരി, അത് തെറ്റായിരിക്കുമല്ലോ, അത് തെറ്റായിരിക്കുമല്ലോ. താങ്കൾ തെറ്റാണെന്ന് പറയാമല്ലോ. എന്തിനാണ് ഞാൻ എന്താണ് പറയാത്തത്? ഞാൻ പറയുന്നത് ആർ എസ് എസിന്റെ ഗണവേഷമായിരുന്നു സാർ. ഇത് ആർ എസ് എസിന്റെ ഗണവേഷമായിരുന്നു. നാളെ ഇതിൽ ആരെങ്കിലും വന്നിട്ട് ആർ എസ് എസിന്റെ ഗണവേഷം ഇട്ട് വന്നിട്ട് ഇതേപോലെ വേഷം ഇട്ട് വന്നിട്ട് എന്ത് തെറ്റ് ചെയ്താലും അതിന് തെറ്റാണെന്ന് ഞാൻ പറയണോ? തെറ്റാണോ അത്? നിങ്ങൾ എന്തിനാണ് തെറ്റായിരിക്കുമല്ലോ, തെറ്റെന്ന് പറയൂ. എന്തിനാണ് ഞാൻ എന്തിനാണ് താങ്കൾ പറയാൻ ധൈര്യമില്ലാത്ത? എന്താ അല്ല ധൈര്യത്തിന്റെ പ്രശ്നമല്ല, എന്ത് പ്രശ്നമുണ്ട്? ഞാൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല. ഇന്ത്യയിൽ മധ്യപ്രദേശിൽ ഏതോ ഒരു സ്ഥലത്ത് ആരോ ഇത്തരത്തിൽ ഗണപതി അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നത് വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണോ? ഇത് തെറ്റാണോ? ഒറ്റ വാക്കിൽ താങ്കൾ മറുപടി പറയാം, തെറ്റാണെന്ന് പറഞ്ഞാൽ തീർന്നു, നമ്മൾ ചർച്ച കഴിഞ്ഞു. താങ്കൾ പറയാൻ എന്താണ് മടി? അതിന് വലിയ തെറ്റല്ലേ ഇത് ഉപയോഗിച്ചിരുന്നു പറയുന്നത്? അത് ആർ എസ് എസ് ഉണ്ടാക്കിയതാണെങ്കിലാണ് എന്ന് പറയില്ല. നിങ്ങൾ ആർ എസ് എസ് താങ്കളുടെ പറഞ്ഞത് നിങ്ങൾ ആർ എസ് എസ് ആണ്. ഇത് താങ്കൾ തെറ്റെന്ന് പറയും. നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഇത് താങ്കൾ തെറ്റെന്ന് പറയില്ല. താങ്കൾക്ക് പറയാൻ കഴിയില്ല. ഞാൻ ചോദിക്കുന്നത് ആർ എസ് എസ് ആണെന്ന് പറഞ്ഞു നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഇത് വിശ്വാസികളുടെ പ്രശ്നമല്ല, ഇത് നിഷ്കളങ്കരായ വിശ്വാസികളുടെ വികാരത്തെ മുറിപ്പെടുത്തുന്നതാണ് ഗണേഷ്. സ്വാഭാവികം ഞാൻ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ശരിയല്ല എന്നത് ഞാൻ ആഗ്രഹിച്ചു. താങ്കൾ പറയില്ല.